വീഡിയോ എന്താണെന്ന് വെച്ചാൽ വീഡിയോയിലേക്ക് പോണതിന് മുമ്പ് ഞാൻ ഒരു കാര്യം പറയാം. ഇത്ര നാൾ വീഡിയോ വരാൻ വൈകിപ്പോയത് എന്താണെന്ന് വെച്ചാൽ എനിക്ക് ക്ലാസ് ടെസ്റ്റും കാര്യങ്ങളൊക്കെ ആയിരുന്നു കേട്ടോ. അപ്പോൾ അതാണ് നമ്മൾ വീഡിയോ ഇത്ര നാൾ ഇടാണ്ടിരുന്നത്. അപ്പോൾ ഇന്നത്തെ നമ്മൾ വീഡിയോ കിടക്കാച്ച വീഡിയോ ഇടുന്ന ശ്രമിക്കുന്ന കേട്ടോ. അപ്പോൾ നമുക്ക് ഇന്നത്തെ വീഡിയോയിൽ കിടക്കും. തുടരട്ടെ എല്ലാ ഹേറ്റേഴ്സ് പോരട്ടെ ഈ കളി ഫെയിലാകണത് നീ തന്നെ കോസന്റെ മത്സരമെന്നോട് തന്നെ. അപ്പൊ ഫ്രണ്ട്സ് നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്താന്ന് വെച്ചാണല്ലോ, നമ്മൾ ഈ ടേബിളിലൊക്കെ വെക്കുന്ന നമ്മൾ ടേബിൾ ലൈറ്റ് ഇല്ലേ, അത് ആ സംഭവമാണ്. അപ്പോൾ ടേബിൾ ലൈറ്റ് നല്ല രീതിയിൽ തന്നെ നമ്മൾ കുറഞ്ഞ ചിലവിലാണ് ഉണ്ടാക്കുന്നത്. കൂടി വന്നാൽ ഒരു 10-50 രൂപ അത്ര വരുള്ളൂ. അപ്പോൾ നമുക്ക് വീട്ടിലുള്ള കുറച്ച് സാധനങ്ങൾക്ക് വെച്ച് നമുക്ക് ചെയ്യാം. കടയിൽ നിന്ന് ലൈറ്റും കാര്യങ്ങളൊക്കെ വാങ്ങിച്ചാൽ മതി. അപ്പോൾ അതാണ് നമ്മുടെ ഇന്നത്തെ വീഡിയോ കേട്ടോ. അപ്പോൾ നമുക്ക് ഇനി വീഡിയോയിൽ കിടക്കാം. അപ്പോൾ ഫ്രണ്ട്സ് നമ്മളത് ഇതിന് വേണ്ട സാധനങ്ങളൊക്കെ ഞാനൊന്ന് പരിചയപ്പെടുത്തി തരാം. അപ്പോൾ അതെ ആദ്യമായിട്ട് വേണ്ട സാധനം എന്ന് വെച്ചാൽ നമ്മുടെ PVC പൈപ്പ് കേട്ടോ. പിന്നെ നമുക്കൊരു സെല്ലോ ടേപ്പ് വേണം. സെല്ലോ ടേപ്പ് പിന്നെ നമുക്ക് അറ്റത്ത് നൈസായിട്ട് നോട്ടിക്കാൻ ഇൻസുലേഷൻ ടേപ്പ്. അത് ഏത് കളറായാലും കുഴപ്പമില്ല. ഞാൻ ഇപ്പോൾ എടുത്തേക്കുന്നത് ബ്ലാക്കാണ്. പിന്നെ നമുക്ക് ഒരു കുപ്പിയുടെ പൊക്കത്ത്, ഇത് 2 ലിറ്ററിൻ്റെ കുപ്പിയുടെ പൊക്കത്ത് ആ ഭാഗമാണ് കേട്ടോ. അപ്പോൾ നമ്മൾ കറക്റ്റ് ലെവലിൽ കട്ട് ചെയ്ത് എടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് വേണ്ടതെന്ന് വെച്ചാൽ ഇതിൻ്റെ പൊക്കത്ത് നമുക്ക് ഇങ്ങനെ ഒന്ന് കയറ്റി വെക്കാനുള്ള കറക്റ്റ് റൗണ്ട് വേണമെന്നില്ല. ഇങ്ങനത്തെ ഒരു ഷേപ്പായാലും കിട്ടിയാൽ മതി കേട്ടോ. നമുക്കൊന്ന് അതിൻ്റെ അകത്തേക്ക് കയറ്റി വെക്കണമെന്നുള്ളത്. പിന്നെ നമുക്ക് ലൈറ്റ്, വെള്ള ലൈറ്റ് എടുത്തേക്കുന്നത്. വെള്ള ലൈറ്റ് നമുക്ക് വേണ്ടത് കേട്ടോ. അതാണ്, വേറെ ലൈറ്റ് എടുത്താലും കുഴപ്പമൊന്നുമില്ല. നല്ല ഇത്തിരി ബെറ്റർ വെള്ള ലൈറ്റ് ആയിരിക്കും. പിന്നെ നമുക്ക് കുറച്ച് വയറിങ് കഷ്ണം നമുക്കിത് 2ആയിട്ട് എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അത് നമ്മളിത് ഇവിടെ വെച്ച് ഈ ഇത്തിരി ലെങ്ത്ത് കുറഞ്ഞതായതുകൊണ്ട് നമ്മൾ വേറൊരു വയറും കൂടി ജോയിൻ ആക്കി സെല്ലാട്ടേപ്പെട്ട് ഒട്ടിച്ചേക്കുന്നതാണ്. പിന്നെ നമ്മുടെ കത്രിക, നമുക്ക് ഫെവിക്വിക്ക് വേണം. ഫെവിക്വിക്കും പിന്നെ നമ്മുടെ ഹൈ വാൾട്ടിൻ്റെയൊക്കെ കണക്ടറില്ല, അതും ഈ ഹൈ വാൾട്ടിൻ്റെയൊക്കെ അത് കണ്ടാൽ തന്നെ മനസ്സിലായത് വീട്ടിലേക്ക് ഇരുന്ന് വെച്ചാട്ടോ. ഞാൻ ലൈറ്റും ഈ കണക്ടറും മാത്രമേ വാങ്ങിച്ചിട്ടുള്ളൂ. പിന്നെ അതേ ഹൈ വാട്ട് മതി. പിന്നെ അതിൽ കണക്ട് ചെയ്യാനുള്ള കണക്ടറും. ഇത്ര സാധനങ്ങളുണ്ടെങ്കിൽ നമുക്കൊരു അടിപൊളി സംഭവം ഉണ്ടാക്കിയെടുക്കാം. അപ്പോൾ നമുക്കിനി അതിൻ്റെ മേക്കിംഗ് വീഡിയോയിലേക്ക് പോവാം. ഫ്രണ്ട്സ് നമുക്കിനി ഇത് ഉണ്ടാക്കി തുടങ്ങാം കേട്ടോ. അപ്പോൾ നമ്മൾ ആദ്യമായിട്ട് ചെയ്യുന്നതെന്ന് വെച്ചാൽ ഈ ഇൻസുലേഷൻ ടേപ്പ് എടുത്ത് ഇതിങ്ങനെ ചുറ്റുക കേട്ടോ. ഇങ്ങനെ നമ്മൾ ഫുള്ള് റൗണ്ടായിട്ട് ചുറ്റുക. അത് ബാക്കി നല്ല ഭാഗം നമുക്ക് അകത്തേക്ക് മടക്കി വെച്ചാൽ മതി. ചുളുക്കില്ലാണ്ട് ഒട്ടിക്കുക. അപ്പോൾ നല്ലൊരു ഭംഗി ഉണ്ടാവും. നമ്മളിത് ഒട്ടിക്കേണ്ടിയിരിക്കണം. നമുക്ക് ഇതിൻ്റെ അകത്തേക്ക് വെക്കണം. അപ്പോൾ ഫ്രണ്ട്സ് നമ്മളിത് ടേപ്പൊക്കെ ഒട്ടിച്ച് കഴിഞ്ഞ് കാണാൻ ഇങ്ങനെ ഇരിക്കും കേട്ടോ. നല്ലൊരു പെർഫെക്റ്റായിട്ട് ഒട്ടിച്ചാൽ ഇങ്ങനെയൊക്കെ ഇരിക്കും. നല്ലൊരു അടിപ്പനായിട്ടൊക്കെ ഇരിക്കും കേട്ടോ. നമുക്ക് ബാക്കി വല്ല ഭാഗം അകത്തേക്ക് മടക്കി വെച്ചാൽ മതി. അപ്പോൾ കുഴപ്പമൊന്നും ഉണ്ടാകത്തില്ല കേട്ടോ. അതെ ഇങ്ങനെ ഇരിക്കും കാണാൻ. ഇനി നമുക്ക് ചെയ്യാനുള്ളതെന്ന് വെച്ചാൽ ഈ പൈപ്പ് നമുക്ക് ഇങ്ങനെ ഒന്ന് വെക്കണം. അപ്പോൾ നമുക്ക് ഇവിടെ ഒരു ഊട്ടിയിട്ട് എടുക്കണം. അപ്പോൾ ആ ഊട്ടിയിട്ട് അടിച്ച് വെച്ച് കഴിഞ്ഞ് കാണാം. അപ്പോൾ ഫ്രണ്ട്സ് നമ്മളത് എല്ലാം സെറ്റാക്കിയിട്ടുണ്ട് കേട്ടോ. അതെ നമ്മളിവിടെ ഊട്ടൊക്കെ ഇട്ട് എടുത്തിട്ടുണ്ട് കേട്ടോ. അതെ ഇവിടെയൊക്കെ ഊട്ടിയിട്ടുണ്ട്. നമ്മൾ സ്ക്വയർ ഷേപ്പിലാണ് ഊട്ടിയിട്ടേക്കുന്നത്. അത് നമുക്ക് എങ്ങനെ വേണമെങ്കിലും ഊട്ടിയിടാം കേട്ടോ. അതെ നമ്മളിവിടെ സ്ക്വയർ ഷേപ്പിലാണ് ഊട്ടിയിട്ടേക്കുന്നത് കേട്ടോ. അപ്പം നമുക്കിനി ഇവിടേക്ക് മറ്റേ നമ്മൾ നേരത്തെ എടുത്ത് വെച്ചാൽ പൈപ്പ് നമുക്കൊന്ന് കയറ്റി വെക്കണം. അപ്പോൾ ഈ പൈപ്പാണ് നമ്മൾ ഏറ്റുന്നത്. നേരത്തെ പറഞ്ഞ ഫ്ലെക്സിബിൾ ആയിട്ടുള്ള പൈപ്പില്ലേ, അതാണ് നമ്മൾ ഇപ്പോൾ വെക്കുന്നത്. ഇതിന് ബ്ലാക്ക് ഒക്കെ ഉണ്ട് കേട്ടോ. ബ്ലാക്ക് ആണെങ്കിൽ ഇത്തിരി ഫ്ലെക്സിബിൾ ആണെന്ന് തോന്നുന്നു. എനിക്ക് വൈറ്റ് കിട്ടുള്ളൂ. നമ്മുടെ ഈ വാഷിംഗ് മെഷീൻ്റെയൊക്കെ ആ പൈപ്പിൻ്റെ അവിടെ നിന്ന് വെള്ളം വരില്ല. അതാണ് ഇത് ഇത്തിരി കട്ടിയുള്ള. അത് മറ്റേത് അത്ര കട്ടിയില്ല. പക്ഷേ കട്ടികളാണെന്ന് തോന്നുന്നു ഇത്തിരി ബെറ്ററായിട്ട് തോന്നിയിരിക്കണം. കാര്യം എന്താണെന്ന് വെച്ചാൽ കട്ടികളാണെങ്കിൽ ഇതിങ്ങനെ തന്നെ നിന്നോളും. മറ്റേതാണെങ്കിൽ ഇങ്ങനെയൊക്കെ ചിലപ്പോൾ പോകും. അതുകൊണ്ട് ചിലപ്പോൾ പണി കിട്ടും. അപ്പോൾ നമ്മൾ ഇവിടെ കയറ്റി വെച്ച് കൊടുക്കാം കേട്ടോ. അപ്പോൾ നമുക്ക് ഇത്തിരി ഒരു നുള്ളിൽ നമ്മൾ പാശരി ഇവിടെ അപ്ലൈ ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ ഊരി നമുക്കിത് ഇവിടെ ആയിട്ട് ഇത്തിരി അപ്ലൈ ചെയ്ത് കൊടുത്താൽ മതി. ഇത്തിരി മതി, കൂടുതലൊന്നും വേണ്ട. നമ്മളിത് കുറച്ച് അപ്ലൈ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇത് ഉണങ്ങിക്കഴിഞ്ഞാൽ നമ്മൾ എന്ത് ചെയ്യാൻ പോകുന്നതെന്ന് വിചാരിച്ചാൽ ഈ പൈപ്പിലേക്ക് ഇത് കണക്ട് ചെയ്ത് വെക്കണം. അതിക്ക് മുമ്പായിട്ട് നമുക്ക് വേറൊരു കാര്യം ചെയ്യേണ്ടത് മറന്നു കഴിഞ്ഞാൽ ഇത് നമുക്ക് ഇവിടെ വെച്ച് അകത്തേക്ക് കയറ്റി വെച്ചിട്ട് ഒട്ടിക്കണം. ഫ്രണ്ട്സ് അപ്പോൾ ഇനി നമ്മുടെ പരിപാടി എന്ന് വെച്ചാൽ ഈ സാധനം ഈ നമ്മൾ നേരത്തെ വെട്ടി വെച്ച കാർഡ്ബോർഡ് നമുക്ക് ഇതിൻ്റെ അകത്തേക്ക് ഇനി ഒന്ന് ഇറക്കി വെച്ച് കൊടുക്കണം കേട്ടോ. നല്ല രീതിയിൽ തന്നെ ഇറക്കി വെച്ച് കൊടുക്കുക. ഉണ്ടല്ലോ ആ
ഇത് ഇത്ര മതിയാവും അതെ. ഇപ്പോൾ നമ്മൾ കുപ്പി ഇങ്ങനെ ആയിരിക്കും കാണാനിരിക്കും കേട്ടോ. ഇനി നമുക്ക് ഇവിടെ ഇത്തിരി പശ അപ്ലൈ ചെയ്ത് കൊടുക്കണം. അപ്പോൾ ഞാനിപ്പോൾ ഇവിടെ എടുക്കുന്ന പശ ഫെവിക്വിക്ക് കേട്ടോ. നിങ്ങൾക്ക് വേണമെങ്കിൽ +2 എടുക്കാം കേട്ടോ. പിന്നെ നമ്മൾ ഇത്തിരി സ്ഥലത്തൊക്കെ ഒട്ടിച്ചു കൊടുത്താൽ മതി, കുറേ സ്ഥലത്തൊന്നും ഒട്ടിച്ചു കൊടുക്കണ്ട. അപ്പോൾ നമുക്ക് ഇത്തിരി സ്ഥലത്ത് ഇടയ്ക്കൊക്കെ ഒട്ടിച്ചു കൊടുത്താൽ കേട്ടോ. അപ്പോൾ നമ്മളിത് 2 സൈഡിൽ ഒട്ടിച്ചിട്ടുള്ള എന്നാലും നല്ല അടിപ്പനായിട്ട് നിന്നോളും. ഇത് നമുക്കിനി മാറ്റി വെക്കാം. ഇനി ഞാൻ നിങ്ങൾക്ക് മറ്റേ സ്വിച്ചൊക്കെ കണക്ട് ചെയ്യാൻ എങ്ങനെയാണെന്ന് കാണിച്ചാൽ, ഞാൻ സ്വിച്ച് പിടിപ്പിക്കുന്നില്ല, ആദ്യം തന്നെ പറഞ്ഞായിരുന്നു. എനിക്ക് സ്വിച്ചിന് നൈസായിട്ടൊരു കംപ്ലൈൻറ്റ് ഉള്ളതുകൊണ്ട് പിടിപ്പിക്കുന്നില്ല. അത് കാരണം എന്താണെന്ന് വെച്ചാൽ സ്വിച്ച് വാങ്ങിക്കാനും കടയിൽ ചെന്നായിരുന്നു, കടയിൽ സ്റ്റോക്ക് തീർന്നു, അതുകൊണ്ടാണ്. അപ്പോൾ ഞാൻ സ്വിച്ച് പിടിപ്പിക്കണമെങ്കിൽ നിങ്ങൾക്കൊന്ന് കാണിച്ചു തരാം കേട്ടോ. ഞാനിപ്പോൾ ഹൈ വാൾട്ടും നമ്മുടെ കണക്ടറും മാത്രം ഇങ്ങനെ വെച്ചിട്ടാണ് ചെയ്യുന്നത്. സ്വിച്ച് പിടിപ്പിക്കാൻ ഞാനിപ്പോൾ ഒന്ന് കാണിച്ചു തരാം. ഫ്രണ്ട്സ്, നമ്മൾ ചെയ്യാൻ പോകുന്നതെന്ന് വെച്ചാൽ ഇനി സ്വിച്ച് കണക്ട് ചെയ്യണമെങ്കിൽ നിങ്ങൾക്കൊന്ന് കാണിച്ചു തരാം. ആദ്യം തന്നെ നമ്മൾ ലൈറ്റ് വാങ്ങിക്കാൻ നേരത്ത് തന്നെ ഇതിവിടെ നമുക്ക് അറിയാത്തവർക്ക് വേണ്ടിയിട്ടാണ് പറയുന്നത്. നമുക്ക് പോസിറ്റീവ് നെഗറ്റീവ്, പോസിറ്റീവ് എന്ന് വെച്ചാൽ പ്ലസ് ചിഹ്നം, നെഗറ്റീവ് എന്ന് വെച്ചാൽ മൈനസ് ചിഹ്നം. ഇതിൻ്റെ നിങ്ങൾക്ക് ഇവിടെ കാണാൻ പറ്റും, പോസിറ്റീവും നെഗറ്റീവും ഉണ്ട് ലൈറ്റിൻ്റെ, കണ്ടല്ലോ. പിന്നെ അതുപോലെ നമ്മുടെ ഹൈ വാൾട്ടിൽ, ഹൈ വാൾട്ടിലും ഉണ്ടാവും, അതുകൊണ്ടല്ലേ ഇവിടെ പ്ലസ് ചിഹ്നം. ഇതിൽ പശയൊക്കെ പിടിച്ചിട്ട് പൊടി പിടിച്ചുകൊണ്ടാണ് ഒന്നും കാണാൻ പറ്റാത്തത്. ഇവിടെ മൈനസും ഉണ്ട് കേട്ടോ. നിങ്ങൾ സൈഡ് നോക്കിയാൽ മതി ഹൈ വാൾട്ടിൻ്റെ പുതിയത് വാങ്ങിക്കാൻ നേരത്ത്. പിന്നെ നമ്മുടെ കണക്ടറിന് എങ്ങനെ പോസിറ്റീവ് നെഗറ്റീവ് അറിയുന്നത് വെച്ചാൽ, ഈ വയർ റെഡ് എന്ന് വെച്ചാൽ നെഗറ്റീവ്, നമ്മുടെ ബ്ലാക്ക് എന്ന് വെച്ചാൽ പോസിറ്റീവ്, അതാണ് വരുന്നത് കേട്ടോ. ഇനി നമുക്ക് ഇതിൻ്റെ കണക്ഷനിലേക്ക് കിടക്കാം. അപ്പോൾ നമ്മളിത് കണക്ടറിൻ്റെ നെഗറ്റീവ് വയറെടുത്ത് നമ്മുടെ ലൈറ്റിൻ്റെ പോസിറ്റീവിലേക്ക് കണക്ട് ചെയ്യണം. അതെ, സോൾഡറിങ് ആണുള്ളവർക്ക് അതായിക്കോട്ടെ എളുപ്പം. എനിക്ക് സോൾഡറിങ് ആണ് ഇല്ലാത്തതുകൊണ്ട് ഞാൻ ഇങ്ങനെ പിരിച്ച് സംഭവം ചെയ്യുന്നത്. അപ്പോൾ അതെ, ഇനി നമുക്ക് സ്വിച്ച് എടുക്കാം. സ്വിച്ചിൻ്റെ നെഗറ്റീവും പോസിറ്റീവും ഒന്നും ഇല്ല കേട്ടോ. അപ്പോൾ അതെ കാണിച്ചിട്ടില്ല, ഇവിടെ എന്താണെന്ന് എനിക്കൊരു ഡൗട്ടാണ്. ഇവിടെ കാണിച്ചിട്ടില്ല ഗൈസ്. പിന്നെ അപ്പം നമ്മൾ ഏതെങ്കിലുമൊക്കെ ഒരു വയർ എടുത്തിട്ട് ഇതിവിടെ നമ്മൾ ഇവിടെ മറ്റേ നമ്മുടെ ലൈറ്റിൻ്റെ നെഗറ്റീവിലേക്ക് കണക്ട് ചെയ്യാം. അതെ ഉണ്ടല്ലോ, കണക്ട് ചെയ്യാൻ കുറേ പേർക്കൊക്കെ അറിയാമായിക്കോട്ടോ ഈ സ്വിച്ചൊക്കെ കണക്ട് ചെയ്യാൻ. അറിയാത്തവർക്ക് വേണ്ടി ഞാൻ ഈ കാണിക്കുന്നത്. അപ്പോൾ ഉണ്ടല്ലോ, ബാക്കി വരുന്ന വയറെന്ന് വെച്ചാൽ 2 വയറായിരിക്കും. ഒന്ന് നമ്മുടെ കണക്ടറിൻ്റെ പോസിറ്റീവ് വശവും പിന്നെ നമ്മുടെ സ്വിച്ചിൻ്റെ ഒരു വശം, അതും നമ്മളിതൊന്ന് കണക്ട് ചെയ്യുക. ഉണ്ടോ, കണക്ട് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ എല്ലാം. നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കുക കേട്ടോ. ഇനി നമ്മൾ ചെയ്ത് കഴിഞ്ഞാൽ അപ്പം തന്നെ സെല്ലോട്ട് പൊട്ടിക്കുക, അല്ലെങ്കിൽ നമ്മൾ ബാറ്ററി വെക്കാൻ നേരത്ത് ഷോർട്ടായി ബാറ്ററിയുടെ ചാർജ് മൊത്തം പോകും. അപ്പോൾ ഞാനിപ്പോൾ അതെ അകത്ത് വെച്ചിട്ട് നമ്മളിപ്പം ജസ്റ്റ് ഒന്ന് കാണിച്ചു തരും. അതെ കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ ആദ്യം ഇതൊക്കെ ഒന്ന് അകത്തി വെച്ചേക്കാം. അതെ നമ്മൾ കണക്ട് ചെയ്യാൻ പോട്ടോ. കണക്ട് ചെയ്യണ എല്ലാവർക്കും അറിയാമല്ലോ, ഈ വലിയ അതും ചെറിയത് വലിയയിലേക്കാണ് കണക്ട് ചെയ്യേണ്ടത്. അത് നിങ്ങൾക്ക് മനസ്സിലായിക്കോളൂ. കണക്ടർ വാങ്ങിക്കാൻ വേണ്ടത് ഉണ്ടല്ലോ. അതെ അതിനെ തെളിഞ്ഞായിരുന്നു കണ്ടോ, ഇങ്ങനെ ഇരിക്കും. ഇപ്പോൾ സ്വിച്ച് ഓണാണ്. ഓഫാക്കാൻ നേരത്ത് ഉണ്ടല്ലോ, ഞാൻ കാണിച്ചു തരാം. ഓഫാക്കാൻ നേരത്ത് ഓഫാവും. പക്ഷേ ഓഫാക്കാൻ നേരത്ത് ഒന്ന് ഹൈലൈറ്റ് ചെയ്യും ഉണ്ടല്ലോ. ഇപ്പോൾ ഓണ് ഉണ്ടോ, ഓഫാക്കാൻ നേരത്ത് അങ്ങനെയാണ് ഉണ്ടല്ലോ. അത് ഇപ്പോൾ ഓണാട്ടോ ഉണ്ടല്ലോ. ഇത് ഈ സ്വിച്ചിൻ്റെ പ്രത്യേകത എന്ന് വെച്ചാൽ ഇങ്ങനെയാണ്. തെളിയണമെങ്കിൽ നമ്മളിതേ ഈ നടുക്കിത്തിരി നെക്കിപ്പിടിക്കണം ഉണ്ടല്ലോ. അതാണ് കുഴപ്പമില്ല ഉണ്ടോ. പെട്ടെന്ന് തന്നെ ഓഫാകുകയും ചെയ്യും. നമ്മളിങ്ങനെ നടുക്ക് കുറച്ച് നേരം നെക്കിപ്പിടിക്കണം. അത് പണിയാണ് ഭയങ്കര. ഇടയ്ക്കൊക്കെ അങ്ങനെ വരുള്ളൂ ഉണ്ടോ. നെക്കിപ്പിടിച്ച് വിട്ടാൽ അപ്പം തന്നെ അത് ഓഫാവും. അതാണ് ഇപ്പം അതേ കണ്ട. ഇങ്ങനെ വെച്ചിട്ട് ഞാൻ ഇപ്പം വിടിയേ കണ്ട ഓഫാവും. ഇപ്പം നമ്മൾ വിടിയാണ് കണ്ട ഓഫായി ഈ ലോ ആയിട്ട് തന്നെ നിൽക്കും. നമ്മൾ സ്വിച്ച് വെക്കുന്നില്ല. എല്ലാവർക്കും മനസ്സിലായിട്ടെന്ന് തോന്നുന്നു കേട്ടോ. ഞാൻ ഒന്നുകൂടി കാണിച്ചു തരാം. നമ്മുടെ കണക്ടറിൻ്റെ നെഗറ്റീവ് വശം നമ്മുടെ പോസിറ്റീവിലേക്ക് കൊടുക്കുക ലൈറ്റിൻ്റെ. പിന്നെ നമ്മുടെ സ്വിച്ചിൻ്റെ ഒരു വയറ് നമ്മുടെ ലൈറ്റിൻ്റെ നെഗറ്റീവിലേക്ക് കൊടുക്കുക. അപ്പോൾ ബാക്കി 2 വയർ വരുന്നത് ഒരു സ്വിച്ചിൻ്റെയും പിന്നെ നമ്മുടെ കണക്ടറിൻ്റെ പോസിറ്റീവിൻ്റെ വയറായിരിക്കും. അപ്പോൾ അത് നമ്മളോട് കണക്ട് ചെയ്യുന്നിടത്ത് നമ്മൾ സംഭവം സെറ്റ്. പിന്നെ നമ്മൾ ബാറ്ററി കുത്തി സംഭവം ചെയ്താൽ മതി. അപ്പോൾ ഇതൊക്കെ നമുക്ക് ഇനി മാറ്റി വെച്ചിട്ട് നമ്മുടെ വീഡിയോയിലേക്ക് കിടക്കാം. നമ്മുടെ വീഡിയോ നമ്മൾ എന്തോരം വരെ എത്തിച്ചായിരുന്നു. ആദ്യം ഇവിടെ ഒട്ടിച്ച് വെച്ചായിരുന്നു. ഇനി ഇവിടെ ലൈറ്റൊക്കെ സെറ്റ് ചെയ്ത് കാണിച്ചു തരാം ഗൈസ്. അപ്പോൾ ഫ്രണ്ട്സ് നമ്മളിതേ ഇവിടെ ഒട്ടിച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് ഇനി സെറ്റ് ചെയ്യാൻ പോകുന്നത് നമ്മൾ ലൈറ്റാണ്. നമ്മളതേ ഇവിടെയൊക്കെ നമ്മൾ സംഭവം ഇനി നമ്മൾ ഇവിടെ കണക്ട് ചെയ്യാൻ പോകണം കേട്ടോ.
ഓക്കെ, നമുക്കിത് അവിടെ കണക്ട് ചെയ്യാം. ഓക്കെ കേട്ടോ, നമ്മളിത് കണക്ട് ചെയ്തിട്ടിരിക്കുക. സോൾഡറിങ് ആയിട്ടുള്ളവർക്ക് അതായത് ഇത്തിരി ഈസി ആയിട്ട് തോന്നണേ. അതുമാത്രമല്ല പെട്ടെന്ന് ഷോർട്ടാകത്തൊന്നുമില്ല. അത് നമ്മളിത് ലാസ്റ്റായിട്ട് നമ്മൾ സെല്ലൊക്കെ പൊട്ടിച്ചെടുക്കുന്നേ. നമ്മൾ ഇങ്ങനെ ഇരിക്കും. നമ്മൾ ലൈറ്റ് ഇരിക്കാൻ പോണിപ്പോൾ നല്ല ഇങ്ങനെ ഇരിക്കും. ഇനി നമ്മളിത് ഇതിൻ്റെ അകത്തേക്ക് അയ്യോടെ ഇങ്ങനെ വെച്ചിട്ട് ഇങ്ങനെ ഇറക്കി കൊടുക്കും ഉണ്ടല്ലോ. അപ്പോൾ അതിൻ്റെ അകത്ത് ഉണ്ടാവും കേട്ടോ. അപ്പോൾ നമുക്കിനി ഇത് ഇതിൻ്റെ അകത്തുനിന്ന് നമ്മൾ ഈ മൂടി തുറന്നിട്ട് അതിൻ്റെ അകത്തേക്ക് എടുക്കുക. എന്നിട്ട് നമ്മൾ ഈ കല്ല് കെട്ടണം. അപ്പോൾ നമ്മൾ ഇതെടുക്കാൻ ഇത്തിരി നൈസായിട്ടൊരു പണിയായിരിക്കും കേട്ടോ. നമ്മൾ ഒട്ടിച്ച് കഴിഞ്ഞാണല്ലോ വെക്കുന്നത്, അതുകൊണ്ടാണ് ഇത്തിരി നൈസായിട്ടൊരു പണിയായിരിക്കും. ഇനി നമുക്ക് അതൊന്ന് ഇങ്ങനെ കയറ്റിയിട്ട് ആ കുപ്പിയിലാണ്ട് ചെന്നിട്ട് കാണിച്ചു തരാം. അപ്പോൾ നമ്മൾ ഇനി ഇവിടെ ചെന്ന് കല്ല് കെട്ടിയിട്ട് കാണിച്ചു തരാം ഗൈസ്. ഫ്രണ്ട്സ്, നമ്മളിത് നമ്മുടെ വയറിൻ്റെ അകത്ത് കല്ല് കെട്ടി എടുത്തിട്ടുണ്ട് കേട്ടോ. ഇങ്ങനത്തെ കല്ലാണ് നമ്മൾ ഈ ഓസിൻ്റെ അകത്ത് കൂടി കടന്നു പോകാൻ പറ്റുന്ന കല്ലായിട്ട് എടുത്തേക്കുന്നത്. അത് കണ്ടല്ലോ, ഇത്ര കുഞ്ഞു കല്ലാണ് എടുത്തേക്കുന്നത്. പക്ഷെ ഇത്തിരി അധികം വെയിറ്റ് വേണം, എന്നാലേ സംഭവം സെറ്റാവുള്ളൂ. ഈ കല്ല് കെട്ടൽ എന്തിനാന്ന് വെച്ചാൽ നമ്മൾ ഇങ്ങനെ വെച്ചിട്ട് നമ്മൾ ചെയ്തു പോയല്ലോ. അപ്പോൾ നമ്മൾ ഇനി ഇതിൻ്റെ അകത്തേക്ക് നമ്മൾ ഈ വയറ് ഇങ്ങനെ കൂടി എടുക്കാൻ ഇത്തിരി പണിയായിരിക്കും. അപ്പോൾ നമ്മൾ കല്ല് കയറ്റിയിട്ട് ഇങ്ങനെ കുലിക്കുക, കയറും മറ്റേ അതും കൂടി വന്നേക്കട്ടോ. അപ്പോൾ നമ്മൾ ഇത് നമ്മൾ ഇനി സെറ്റ് ചെയ്യാൻ പോകട്ടോ. അതുക്കും വേണ്ടി നമുക്ക് ഇതൊക്കെ ഒന്ന് എന്താണ് ചെയ്യണം, ഒട്ടിച്ചൊക്കെ കൊടുക്കണം. അപ്പോൾ നമ്മൾ ഇനി ഒട്ടിക്കണം, അതും കൂടി കാണിച്ചിട്ടുണ്ട്. അപ്പോൾ ഫ്രണ്ട്സ്, നമ്മളിത് ഒട്ടിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. നമ്മൾ ഇൻസുലേഷൻ ടൈപ്പ് നൈസായിട്ട് അത് തീർന്നു പോയി. അപ്പോൾ നമ്മളിത് ഈ ടൈപ്പ് ഇട്ടാണ് ചെയ്തത് കേട്ടോ. ഇൻസുലേഷൻ ടൈപ്പിൻ്റെ പോലെ നോക്കി തീർന്നു പോയി. നമ്മൾ ഇത് ചുറ്റിയപ്പോൾ തന്നെ തീർന്നു. എന്നിട്ട് നമ്മളിത് ഇതിൻ്റെ ഉള്ളിൽ ഒരു കോട്ട് അടിച്ചിട്ട് പിന്നെ കേട്ടോ രണ്ടാമത്തെയാണ് മൊത്തം ചുറ്റിയത് കേട്ടോ. അല്ലാണ്ട് രണ്ടും കൂടി ചുറ്റിയത് ആരും ഒരിക്കലും ഷോർട്ടായി പോവും. പിന്നെ എല്ലാവർക്കും ചുറ്റാനൊക്കെ അറിയാവുന്നതുകൊണ്ടാണ് ഞാനത് കാണിക്കുന്നത് കേട്ടോ. അപ്പോൾ നമുക്കിനി അകത്തേക്കും വലിച്ചു വെക്കാം കേട്ടോ. നമ്മളത് അപ്പോൾ അകത്തേക്ക് വെച്ചിട്ടുണ്ട്. ഇപ്പോൾ അതേ ഇത് നമ്മൾ LED ലൈറ്റിൻ്റെ ഇവിടെ വാങ്ങിച്ചവർക്കൊക്കെ അറിയാൻ പറ്റുമായിരിക്കും. ഇവിടെ ഒരു സംഭവമുണ്ട്, അതാണ്ട് പൊളിച്ച് കളഞ്ഞ ഇവിടെ പശയുണ്ട്. അപ്പോൾ നമ്മളിത് ആ പശ തന്നെ ഒട്ടിക്കുന്നു കേട്ടോ. നമുക്ക് വലിക്കാൻ അത്ര മാക്സിമം വലിച്ചിട്ട് ഒട്ടിക്കാം. അപ്പോൾ അതെ നമ്മളുണ്ട് അതിങ്ങനെ ഇരിക്കും സംഭവം, ഇങ്ങനെ ആയിരിക്കും ലൈറ്റ് ഇരിക്കുന്നത്. ഇനി നമുക്ക് ചെയ്യാനുള്ളതെന്ന് വെച്ചാൽ ഇത് നമുക്ക് കത്രിക കൊണ്ട് ഇതിൻ്റെ അകത്തേക്ക് ഇടണം. അപ്പോൾ നമ്മൾ ആദ്യം നമ്മൾ ഈ കല്ലെടുത്തിട്ട് ഇതിൻ്റെ അകത്തേക്ക് വെക്കുക. അത് പോകുമ്പോൾ നമുക്ക് ഇതൊക്കെ ഒന്ന് അകത്തേക്കാക്കി വെക്കുക കേട്ടോ. അല്ല നമുക്ക് മൊത്തം പണിയായിപ്പോകും. ചിലപ്പോൾ കത്രികയുടെ അതൊക്കെ കൊണ്ടിട്ടേ മുറിഞ്ഞൊക്കെ പോകാൻ സാധ്യതയുണ്ട്. അപ്പോൾ അതെ നമ്മളെല്ലാം ആക്കിയിട്ടുണ്ട് ഉണ്ടല്ലോ. നമുക്ക് ഈ നൂലുമ്മ പിടിച്ചിട്ട് ഇങ്ങനെ വെച്ചിട്ട് ഉണ്ടോ. ഓക്കെ ഗൈസ്, നൈസായിട്ടൊരു പണി കിട്ടി. നൈസായിട്ട് അവിടെ വെച്ച് മുറിഞ്ഞു പോയി, കല്ലായിട്ടാത്തായിപ്പോയി. അപ്പം നമുക്കിതൊന്ന് ഇങ്ങനെ എടുത്ത് വെച്ച് ഒന്ന് കാണിച്ചു തരാം ഗൈസ്, അല്ലാണ്ട് വീഡിയോയിൽ കൂടി പറ്റില്ല. അപ്പോൾ ഇത് ഉണ്ടല്ലോ, ഇത് കെട്ടി ഇനി അതിൻ്റെ അകത്തേക്ക് ആക്കി സംഭവം സെറ്റ് ചെയ്ത്. അപ്പോൾ ഫ്രണ്ട്സ്, നമ്മൾ വയറൊക്കെ എടുത്തിട്ടുണ്ടോ. പിന്നെ നമ്മൾ കല്ലിട്ട് തന്നെ ആ സെയിം സാധനം തന്നെ ചെയ്ത് തന്നിട്ട് നമ്മൾ ഇങ്ങനെ കാണിച്ചപ്പോൾ കല്ല് ഇവിടെ വന്ന് എന്നിട്ട് നമുക്ക് ഇത്തിരി ഭാഗം ഇങ്ങനെ കിട്ടിയുള്ളൂ കേട്ടോ. അപ്പോൾ ഇത് ഇത്ര കിട്ടിയുള്ളൂ. ബാക്കി നമ്മൾ ഇത്തിരി കൂടി ആവശ്യം ഉണ്ടായിരുന്നു. നമ്മൾ ഇത് വെക്കാൻ നേരത്തെ ഈ പൈപ്പ് വെക്കാൻ നേരത്ത് ഉണ്ടോ ഇത്രമേ കിട്ടുള്ളൂ. അപ്പോൾ നമുക്ക് ഇതിൻ്റെ അകത്ത് വെക്കാൻ സംഭവം ഉണ്ടാവില്ല. അപ്പോൾ നമ്മളിത് വേറൊരു വയറും കൂടി എക്സ്ട്രാ ആഡ് ചെയ്തിട്ടുണ്ട് കേട്ടോ. നമ്മളിത് വേറെ ഒരെണ്ണം കൂടി ചെയ്തിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് തെളിച്ച് ഞാൻ കാണിച്ചു തരാം കേട്ടോ. നിങ്ങൾ ഇപ്പോൾ കണ്ടോണേ. അയ്യോ ഉണ്ടോ, രാത്രി അതിൻ്റെ ഭംഗി വരുള്ളൂ കേട്ടോ. ഉണ്ടല്ലോ, രസമായിട്ട് തെളിയുന്നുണ്ട് ഉണ്ടല്ലോ. ഇതിവിടെ നോക്കിയിട്ട് കാണാമല്ലോ ഉണ്ടോ. രസമായിട്ട് സംഭവം ഏതായാലും. ഇനി നമുക്ക് ചെയ്യാമെന്ന് വെച്ചാൽ ഈ സാധനം ഉണ്ടോ, ഈ സാധനം നമുക്ക് ഇതിൻ്റെ അകത്തേക്ക് ആക്കുക. വയർ നമ്മൾ ഈ PVC-യുടെ അകത്തേക്ക് ആക്കിയിട്ട് കയറ്റി കൊടുക്കുക. അതുക്കുമ്പാടി ഞാൻ വേറൊരു കാര്യം പറഞ്ഞു, സോറി കേട്ടോ, അത് നമ്മൾ ചെയ്തില്ല. നിങ്ങൾ നേരത്തെ ഇത് ചെയ്ത എങ്ങനെയാണെന്ന് മനസ്സിലായിട്ടുണ്ടായാലും ചിലപ്പോൾ ഞാൻ പറഞ്ഞപ്പോൾ മനസ്സിലാകാൻ സാധ്യതയില്ല. ഇങ്ങനെ രണ്ടായിട്ട് ചെയ്തിട്ട് നമ്മൾ വേറെ ഒരു സെല്ലോ ടേപ്പ് ഇട്ട് കാണിച്ചു തരാം. നമ്മളിത് വേറൊരു സെല്ലോ ടേപ്പ് ഇട്ടിട്ട്
ഇങ്ങനെ കൂട്ടി വെച്ചിട്ട് ഇങ്ങനെ ഒരുമിച്ച് ചുറ്റുക കേട്ടോ. അതാണ് അങ്ങനെ ഇരുന്ന് വെച്ചത്. അപ്പോൾ ഒറ്റയിൽ ഇരുന്നോളൂ കേട്ടോ. ഇതിങ്ങനെ ഒറ്റയിൽ ഇരുന്നോളൂ. നമുക്ക് ഈ നടുക്കും കൂടി ഒറ്റയ്ക്ക് ഇങ്ങനെ വെച്ചേക്കാം. അപ്പോൾ അങ്ങനെ വിടറിയൊന്നും ഇരിക്കത്തില്ല. അപ്പോൾ അതെ ഇനി നമുക്ക് ഈ പീസിനകത്തേക്ക് ഇത് കയറ്റാം കേട്ടോ. നമ്മളതേ കയറ്റി അപ്പുറത്ത് വന്നിട്ടുണ്ട്. അതുകൊണ്ട് നമുക്ക് പയ്യനെ വലിച്ചിട്ട് ഇതിൻ്റെ അകത്തേക്ക് എന്തോരം വേണം നമ്മൾ അത്ര ആക്കി കൊടുക്കുക. ഞാനിപ്പോൾ ഇത് ഇത്ര ആക്കുന്നുണ്ട് കേട്ടോ. ഇത് ഇത്ര ആക്കുന്നുണ്ട്. ഇനി നമുക്ക് ഇതിൻ്റെ അകത്തേക്ക് വെക്കുക. ഇങ്ങനെ അത് നമുക്ക് ഇങ്ങനെ ഒട്ടിക്കേണ്ട സംഭവമാണ്. നമ്മളിത് ഒട്ടിക്കുന്നതിന് മുമ്പ് നമുക്ക് ഇവിടെ ആയിട്ട് നൈസായിട്ടൊരു ഈ ബാറ്ററിയുടെ വലിപ്പത്തിന് ഇവിടെ നമുക്കൊരു ഊട്ടി ഇടണം ഫ്രണ്ട്സ്. നമ്മളിത് അപ്പം നമ്മളിത് ഇങ്ങനെ ഹോളൊക്കെ ഉണ്ടാക്കിയിട്ട് അതിനകത്ത് ബാറ്ററി വെച്ചിട്ടുണ്ട്. കാണിച്ചാലോ ശരിക്കും കാണിച്ചില്ല. അതെ ഉണ്ടല്ലോ ബാറ്ററി വെച്ചിട്ടുണ്ട്. അകത്ത് അതിൻ്റെ ബാറ്ററിയുടെ അതിൻ്റെ അടിയിൽ ഒരു വടിയുണ്ട് കേട്ടോ. വടി ഒരു താങ്ങാട്ട് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് ഫെവിക്ക് കൊണ്ട് ഒട്ടിച്ചും വെച്ചിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് നമ്മളിത് അകത്തുനിന്നൊരു ഹോള് കണ്ടോ. ഇതിവിടെ ഒരു ഹോള് കണ്ടോ. അപ്പോൾ ഇവിടെ നമുക്ക് കണക്ടർ ഇങ്ങോട്ട് വരുത്താനുള്ളതാണ്. അപ്പോൾ നമുക്കിനി അതൊക്കെ നമുക്ക് കാണിച്ചിട്ടോ. അപ്പോൾ നമ്മൾ ആദ്യമായിട്ട് ചെയ്യുന്നതെന്ന് വെച്ചാൽ ഈ സാധനം ഉണ്ടല്ലോ, ഇത് നമ്മൾ ഇങ്ങനെ മാറ്റി വെച്ചിട്ട് നമ്മൾ ഈ വയറെടുത്തിട്ട് ഇതിൻ്റെ അകത്തേക്ക് ആക്കും. ഇതിവിടെ കിട്ടും. നമ്മളിത് ഞാൻ വിടർത്തിയിട്ട് നമ്മളെ കണക്ടർ എടുത്തിട്ട് ഫസ്റ്റ് നെഗറ്റീവ് നോക്കി നമ്മൾ ചെയ്യും. എന്നിട്ട് നമ്മളുണ്ടല്ലോ ഇതിങ്ങനെ ചെയ്ത് കഴിഞ്ഞിട്ട് നമ്മുടെ ബാറ്ററി ഞാൻ അവിടെ ഉണ്ടെന്ന് ഓർത്തിട്ട് അങ്ങോട്ട് കൈ കൊണ്ടുപോയി. ഇവിടെ ബാറ്ററി വയ്ക്കാൻ ആദ്യം മറന്നു പോയി. നമ്മളിത് സംഭവം ഇതിങ്ങനെ നമ്മൾ ചെയ്യുന്നത് കണ്ടോ ഉണ്ടല്ലോ. ഇനി നമുക്ക് ഈ ബാറ്ററിയിൽ ഇത്തിരി ശരിക്കും പൊട്ടിച്ച് കൊടുക്കണം. അതൊക്കെ മുമ്പായിട്ട് നമുക്ക് ഇവിടെ ഒന്ന് ചെയ്തെടുക്കാം. ഓക്കെ നമ്മളിത് എടുത്തിട്ടുണ്ട് കേട്ടോ. അല്ലല്ലോ ഇതാണ് സംഭവം. നമ്മുടെ ഇത് ഇങ്ങനെ നമ്മൾ ചെയ്തെടുക്കണം. അപ്പോൾ നമുക്ക് ഇതൊക്കെ ഇനി നമ്മൾ ചുറ്റി എടുക്കണം. അപ്പോൾ നമ്മൾ ഇനി ഇതൊക്കെ ഒന്ന് ചുറ്റിയെടുക്കട്ടെ കേട്ടോ ഗൈസ്. ഇത് നമ്മളിതേ അത് ഊരി വെച്ചിട്ടുണ്ട്. ബാറ്ററിയുടെ ഇവിടെ ഇനി ഫെവിക്വിക്ക് എടുക്കുക. അത് ഞാനിപ്പോൾ കാണിച്ചു കേട്ടോ. നമ്മളിത് ഫെവിക്വിക്ക് എടുത്തിട്ട് ബാറ്ററിയുടെ ആ വശത്ത് നമ്മളിത് അപ്ലൈ ചെയ്ത് കൊടുക്കണം. ഉണ്ടല്ലോ ഒരെല്ലാം 4 സൈഡും അപ്ലൈ ചെയ്ത് കൊടുക്കുക. നമ്മളിത് 4 സൈഡും അപ്ലൈ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അതല്ല അപ്പോൾ സെറ്റ് ആയിട്ടുണ്ട് കേട്ടോ. ഇനി ഇത്തിരി 2 മിനിറ്റ് വെയിറ്റ് ചെയ്യാം. എന്നിട്ട് നമുക്കത് ആ സമയം കൊണ്ട് നമുക്ക് ഈ സ്ഥലത്തൊക്കെ നമുക്കൊന്ന് ടേപ്പ് ഒട്ടിച്ച് സെറ്റാക്കിയിട്ടും വരാം ഗൈസ്. ഫ്രണ്ട്സ് അപ്പോൾ നമ്മളിതേ എല്ലാം ചുറ്റി എടുത്തിട്ടുണ്ട് കേട്ടോ. അതെ ഇവിടെ നമ്മളിതേ കണ്ടല്ലോ ചുറ്റി എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതൊക്കെ ഒന്ന് അകത്തേക്ക് വെക്കാം കേട്ടോ. അപ്പോൾ നമ്മളിതേ അകത്തേക്ക് വെച്ചിട്ട് നമ്മൾ ഇവിടെ ആയിട്ടാണ് സെറ്റ് ചെയ്യുന്നത്. നമുക്ക് ഇവിടെ ഇത്തിരി ഫെവിക്വിക്ക് ഒഴിച്ച് കൊടുക്കാം. അതിൻ്റെ ഒരു മിനിറ്റ് വയസ്സ് എൻ്റെ കയ്യിലെല്ലാം കൂടി കൊള്ളുന്നില്ല. ഓക്കെ നമ്മൾ ഊരിയിട്ടുണ്ട്. നമ്മൾ കറക്റ്റ് സ്ഥലത്ത് വെച്ച് നമ്മൾ ഫെവിക്വിക്ക് ഒഴിക്കുക കേട്ടോ. അതെ ഇതിവിടെ ആയിട്ടാണ് ഉദ്ദേശിക്കുന്നത്. അതെ അവിടെ അപ്ലൈ ചെയ്ത് കൊടുക്കുകയാണ്. ഇത്തിരി വെയിറ്റ് ചെയ്യണം കേട്ടോ, അല്ലെങ്കിൽ ഉണങ്ങാൻ ഇത്തിരി പണിയായിരിക്കും. നമ്മളിത് അവിടെ ഇത്തിരി ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. നമുക്ക് ഇത്തിരി നേരം വെയിറ്റ് ചെയ്യണം. നമ്മൾ ആ സൈഡിലൊക്കെ ഒന്ന് ഒഴിച്ചു കൊടുക്കണം കേട്ടോ. അടിയിലും നല്ലോണം ഒന്ന് തേച്ച് കൊടുത്തിട്ടുണ്ട്. വിട്ടാൽ പോകുന്നതുകൊണ്ട് ഞാൻ വിടുന്നില്ല. അപ്പുറത്തെ കൈ കൊണ്ട് ഇപ്പുറത്തെ കൈ കൊണ്ടൊക്കെ പിടിക്കുകയാണ്. വിട്ടാൽ അപ്പം പോക്കാണ് ഗൈസ്. അതാണ് എൻ്റെ കുഴപ്പം. ഇനി ഇത്തിരി നേരം ഉണങ്ങാൻ ടൈം എടുക്കണം. അപ്പോൾ നമുക്ക് ഈ ഉണങ്ങിയിട്ട് കാണാം ഗൈസ്. അപ്പോൾ ഫ്രണ്ട്സ് നമ്മളുടെ സംഭവമൊക്കെല്ലാം സെറ്റ് ആയിട്ടുണ്ട് കേട്ടോ. ഏകദേശം ഇതിൻ്റെ പരിപാടി മൊത്തം കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്ക് ഇത്തിരി ഡെക്കറേഷൻ പരിപാടിയും കൂടി ഉള്ളൂ കേട്ടോ. നമുക്കിനി ഈ പൈപ്പിന്മേലും ഇവിടെ നമ്മളിപ്പോൾ റെഡാണ് അടിക്കാൻ ഉദ്ദേശിക്കുന്നത്. ഇവിടെ നമ്മൾ വൈറ്റ് ആണ് അടിക്കുന്നത്. അപ്പോൾ നമ്മളിത് റെഡ് അടിക്കാനായിട്ട് ബ്രഷൊക്കെ എടുത്ത് സെറ്റ് ആക്കിയിട്ടുണ്ട്. പെയിൻറ്റൊക്കെ സെറ്റ് ആക്കിയിട്ടുണ്ട് കേട്ടോ. നമ്മളിത് ഇത് മൊത്തം അടിച്ചു കൊടുക്കണം. അപ്പോൾ ഇത് അടിക്കണമെന്ന് യാതൊരു നിർബന്ധമില്ല. ഇപ്പം ഞാൻ എടുത്തേക്കുന്ന കാവർ പെയിൻ്റാണ്. ഇത് അടിക്കണമെന്ന് ഒരു നിർബന്ധമില്ല. ഞാനിപ്പോൾ ഒരു വീഡിയോയ്ക്ക് ഒരു മുമ്പ് ഇട്ടിട്ട് എന്ന് വിചാരിച്ച് അടിക്കുന്നേ ഉള്ളൂ കേട്ടോ. അപ്പോൾ നമ്മൾ എല്ലായിടത്തും ഇതുപോലെ അടിക്കണം. അപ്പം നമ്മളിവിടെ റെഡാണ് അടിക്കുന്നത് കേട്ടോ. ഇവിടെ ഇനി നമുക്ക് വൈറ്റ് അടിക്കണം.
അപ്പോൾ ഞാൻ ഫുൾ അടിക്കണമെന്ന് കാണിക്കുന്നില്ല. കാര്യം എന്താണെന്ന് വെച്ചാൽ വീഡിയോ നിറച്ച് ലെങ്തി ആയിപ്പോകും. അതുകൊണ്ടാണ് നമ്മൾ ഇവിടെ റെഡും ഇവിടെ വൈറ്റും ഈ വൈറ്റ് അടിക്കുന്നത് കേട്ടോ. ഈ വൈറ്റ് അടിക്കുന്നത് ഫാബ്രിക് പെയിൻ്റ് തന്നെ, എല്ലാം ഫാബ്രിക് പെയിൻ്റ് ആട്ടോ. നമ്മളിപ്പോൾ എല്ലാ വീഡിയോയിലൊക്കെ യൂസ് ചെയ്തൊക്കെ തന്നെ ഫാബ്രിക് പെയിൻ്റാണ്. അപ്പോൾ നമുക്കിനി ഇതെല്ലാം അടിച്ചെടുത്തിട്ടും കാണാം ഗൈസ്. അപ്പോൾ ഫ്രണ്ട്സ് നമ്മളിത് പെയിൻ്റൊക്കെ അടിച്ച് കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മളിത് നിങ്ങളോട് പറഞ്ഞത് വൈറ്റ് പെയിൻ്റ് അടിക്കുമെന്നാണ്. ഫ്രണ്ടിൽ നമ്മൾ പുറകിൽ ഓറഞ്ചും കൂടി അടിച്ചിട്ടുണ്ട് കേട്ടോ. കാര്യം എന്താണെന്ന് വെച്ചാൽ എനിക്ക് അത്ര ഗുമ്മായിട്ട് തോന്നിയില്ല വൈറ്റ് പെയിൻ്റ്, അതാണ് ഞാൻ അങ്ങനെ ചെയ്തത്. ഇനി നമ്മളെന്താ ചെയ്യാൻ പോകുന്നതെന്ന് വെച്ചാൽ ഇതിൽ ഇത്തിരി ഡെക്കറേഷനൊക്കെ ഉണ്ട്. അപ്പോൾ അതൊക്കെ ഒന്ന് കാണിച്ചു തരാം. അപ്പോൾ നമ്മൾ ഇത് മാറ്റി ഇത് ഫ്രണ്ടോട്ട് പോകുന്നുണ്ട്. അപ്പോൾ നമ്മളിത് ഇഷ്ടമല്ല മണ്ണി കളിക്കണം. ഇത് മണലാട്ടോ, നല്ല പച്ച മണലാണ് ഉണ്ടോ. അയ്യോ ഉണ്ടല്ലോ, മണ്ണാണത് ഉണ്ടല്ലോ. അത് നമ്മൾ ഇതിലേക്ക് ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ. യെസ്, നമ്മൾ മൊത്തം ഇതിന് ഇട്ട് കൊടുത്തിട്ട് നിരപ്പാക്കണം. അതാണ് നമ്മളൊരു പ്ലാൻ. അപ്പോൾ നമുക്കിതെല്ലാം നമ്മൾ സെറ്റാക്കണം കഴിച്ച്. അപ്പോൾ നമ്മൾ മണ്ണിടുന്ന ഒന്ന് വെയിറ്റിനും കൂടിയാണ് കേട്ടോ, അല്ലാണ്ട് ഡെക്കറേഷന് മാത്രമല്ല. ഒന്ന് വെയിറ്റും നമുക്ക് ബാലൻസ് ചെയ്യാൻ പറ്റും. ഇങ്ങനെ തന്നെ നിന്നോളൂ. ഇനി നമ്മൾ നല്ലോണം പ്രസ് ചെയ്ത് കൊടുത്തിട്ട് നല്ലോണം പ്രസ് ചെയ്ത് കൊടുക്കാൻ നേരത്തെ ഇതൊരു കല്ല് പോലെ ഇരിക്കും. അപ്പോൾ ഇതും അങ്ങനെ ഇളകി പോകത്തില്ല. നമുക്ക് ഈ സൈഡിലൊക്കെ ചെയ്ത് കൊടുക്കാം അതുപോലെ. അപ്പം നമ്മളിതേ സംഭവം സെറ്റായിട്ടുണ്ട് കേട്ടോ. ഉണ്ടല്ലോ, സംഭവം സെറ്റായിട്ടുണ്ട്. ഓക്കെ, ഇന്ന് നമ്മൾ ചെയ്യാൻ പോകുന്നത് വെച്ചാൽ അതിൻ്റെ ഒപ്പിട്ട് നമ്മൾ ഇങ്ങനത്തെ കുറച്ച് ഫിഷ് ടാങ്കിലൊക്കെ ഇടുന്ന കല്ലില്ലേ, ആ സാധനങ്ങൾ നമ്മളിങ്ങനെ നല്ലോണം പ്രസ് ചെയ്ത് കൊടുക്കാം. ഇത് രാമായിട്ട് നല്ല ഭംഗിയില്ല കാണാൻ രസമാണ്. നമ്മൾ എല്ലാവർക്കും ഇതിങ്ങനെ വെച്ച് കൊടുക്കണം. അപ്പോൾ നോക്കി ഇത്തിരി നീക്കിയൊക്കെ വെച്ച് കൊടുക്കണം. നല്ല ഇത്തിരി ഗുമ്മ് ഇട്ട് കൊടുക്കും. നമ്മളിങ്ങനെ വെച്ച് അങ്ങനെ നമ്മൾ വെച്ച് കൊടുക്കുക. ഇത്ര മതിയായി. ഇത്ര തന്നെ അടിപ്പൻ ലുക്കൊക്കെ ഉണ്ട്. നമുക്ക് ഈ സൈഡൊക്കെ ഒന്ന് ലെഫ്റ്റ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഇതാണ് നമ്മുടെ സംഭവം. അപ്പോൾ വേണമെങ്കിൽ 2 കുഞ്ഞിക്കല്ലും കൂടി ഉണ്ട്. അപ്പോൾ അതും കൂടി ഇട്ട് കൊടുത്തേക്കാം. അപ്പോൾ അതിട്ട് ഓക്കെ ഗൈസ്, അതെ സംഭവം എല്ലാം സെറ്റായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ ലൈറ്റും കൂടി ഒന്ന് തെളിച്ച് കാണിച്ചിട്ടോ. യെസ്, ഇപ്പം നിങ്ങൾക്ക് കാണണ്ടെന്ന് പറഞ്ഞോളൂ ഉണ്ടല്ലോ, കാണണ്ടെന്ന് പറഞ്ഞു. ഇപ്പോൾ നമുക്കൊരു ഇരുട്ട് സമയമാകുമ്പോൾ ഇത് കറക്റ്റിൻ്റെ ഒരു ഭംഗി നമുക്ക് കിട്ടുള്ളൂ. ഇനി നമുക്ക് ഇതിൻ്റെ രാത്രി ഇതിൻ്റെ കാര്യങ്ങളൊക്കെ കാണാം കേട്ടോ. അപ്പോൾ ഇനി ഒരു 6-7 മണിയായിരിക്കാൻ നേരത്തെ ശരിക്കും ഇരുണ്ട് വരുമല്ലോ. അപ്പോൾ നമുക്ക് ഇനി അപ്പം വെച്ച് നോക്കാം. അപ്പം നല്ല വെട്ടോ വയ്ക്കുമായിരിക്കും, എനിക്കറിഞ്ഞൂടാ. എനിക്ക് നല്ല റിസൾട്ട് കിട്ടുമെന്ന് തോന്നുന്നു കേട്ടോ. ഞാൻ ഇത് ഫസ്റ്റ് ടൈം ഉണ്ടാക്കി നോക്കുന്നത്. ഫ്രണ്ട്സ്, ഞാൻ നിങ്ങൾക്കൊരു കാര്യം പറഞ്ഞുതരാം. ഈ സ്വിച്ചിൻ്റെ ഞാൻ പറഞ്ഞു തന്നല്ലോ എങ്ങനെ പിടിപ്പിക്കേണ്ടത്. അത് പിടിപ്പിക്കാൻ നേരത്തെ നിങ്ങളിവിടെ ഒരു ഹോൾ ഇട്ടിട്ട് അവിടെ സ്വിച്ച് വെച്ചാൽ മതി കേട്ടോ.
അപ്പം ഫ്രണ്ട്സ് ഇപ്പോൾ ഒരു 7:30 കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. നമ്മൾ 6:30 വീഡിയോ എടുക്കാമെന്ന് പറഞ്ഞു. 6:30 ഭയങ്കര വെട്ടമായിരുന്നു കേട്ടോ. അതുകൊണ്ട് മൊത്തത്തിൽ ശോകമായിപ്പോയി. അതുകൊണ്ട് 6:30 എടുക്കാൻ പറ്റിയില്ല. ഇപ്പം നമ്മളൊരു 7:30 നല്ല ഇരുട്ടൊക്കെ ആയിട്ടുണ്ട് കേട്ടോ. നല്ല ഇരുട്ടൊക്കെ ആയിട്ടുണ്ട്. അപ്പം നമുക്ക് ഇനി വീടിൻ്റെ അകത്ത് ലൈറ്റൊക്കെ ഓഫ് ചെയ്തിട്ട് നമുക്ക് അതിൻ്റെ ഒന്ന് വെട്ടമൊക്കെ ഒന്ന് നോക്കാം. അപ്പോൾ നമുക്കിനി ആ പരിപാടിയിലേക്ക് നോക്കാം. ഫ്രണ്ട്സ് ഇത് കണ്ടല്ലോ, ഇതേ ഒരു ടെക്സ്റ്റ് ബുക്ക് വെച്ചിട്ട് ഇത് ഇത്രയും വെട്ടം കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമുക്കിതേ സുഖമായിട്ടൊക്കെ ഇരുന്ന് എഴുതാം. നമ്മൾ ഈ ഒരു ലൈറ്റിലാട്ടോ സംഭവം മാർക്കാവുക കേട്ടോ. കണ്ടല്ലോ, ഈ ഒരു 3 ലൈറ്റിലാണ് ഇത് ഇത്രയും വെട്ടം കിട്ടുന്നത് കേട്ടോ. അപ്പോൾ നമുക്കിതേ നല്ലൊരു അടിപ്പ സംഭവം തന്നെ കിട്ടുന്നു കേട്ടല്ലോ. നല്ല പെശക് ലൈറ്റാണ് കിട്ടുന്നത്. നമുക്ക് ഇതൊക്കെ യൂസ്ഫുള്ളാണെന്ന് ഇങ്ങനെ കുട്ടികൾക്കൊക്കെ യൂസ്ഫുള്ളായിരിക്കും. ഇങ്ങനെ പഠിക്കാനൊക്കെ നല്ല യൂസ്ഫുള്ളായിരിക്കും കേട്ടോ. ഇത്രയും വെട്ടം നമുക്ക് കിട്ടുന്നുണ്ട് കണ്ടല്ലോ. നമുക്ക് ഒരു ബുക്കൊക്കെ വായിക്കാനുള്ള വെട്ടമൊക്കെ ഉണ്ട്. നല്ലൊരു അത്യാവശ്യം വെട്ടമുണ്ട്. ഞാൻ പ്രതീക്ഷിച്ചില്ല ഈ 3 ലൈറ്റ് കൊണ്ട് തന്നെ ഇത് ഇത്ര ആവുമെന്ന് കണ്ടല്ലോ. ഇത് നല്ല വെട്ടമുണ്ട്. ഒരു 5-6 ലൈറ്റൊക്കെ ഉണ്ടെങ്കിൽ എന്താണല്ലേ, 5-6 ലൈറ്റ് ഉണ്ടെങ്കിൽ അവിടെയൊക്കെ കിട്ടും കണ്ടല്ലോ. ഇതൊരു വെറും 3 ലൈറ്റ്, 3 ലൈറ്റിലാണ് ഈ സാധനം നിൽക്കുന്നത് കണ്ടല്ലോ. കണ്ടോ കണ്ടല്ലോ, വെറും 3 ലൈറ്റ് സംഭവം വെറുതെ ഇടുവാണ്. ഇവിടെ നോക്കി നമുക്ക് ഇത്ര വെട്ടം കിട്ടും. അതൊക്കെ തന്നെ ധാരാളം. മറ്റേതാണെങ്കിൽ ഒരു മാക്സിമം പോയ ലോക്കലിന് തന്നെ 100-300 രൂപ വരും. അതിനേക്കാളും നല്ല ഇതുണ്ടാക്കി സംഭവമാണ്. ഇതിന് നമ്മൾ ഞാൻ ഉദ്ദേശിച്ചില്ല. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് താഴെ കമൻറ്റ് ചെയ്യും കേട്ടോ. ഞാൻ എന്താ പറയുക, ഇപ്പം ഞാനിത് ഇത്രയും പ്രതീക്ഷിച്ചില്ലായിരുന്നു ഗൈസ്. ഇത്രയും വെളിച്ചമൊക്കെ കിട്ടും. നിങ്ങൾക്ക് കണ്ടാൽ തന്നെ അറിയാതെ, ഇവിടെ നോക്കിയൊക്കെ തന്നെ അറിയാം കേട്ടോ. നല്ല ക്ലാരിറ്റിയൊക്കെ ഉണ്ട്. നമുക്ക് വായിക്കാനും എഴുതാനും എന്ത് വേണമെങ്കിലും പറ്റും കേട്ടോ. ഇനി ഞാൻ വേണമെങ്കിൽ നോട്ട്ബുക്കും കാണിച്ചു തരാം ഗൈസ്. കണ്ടല്ലോ, നോട്ട്ബുക്ക് വെച്ചിട്ട് നല്ല അടിപ്പം നമുക്ക് എഴുതണമെങ്കിൽ തന്നെ കണ്ടോ ഇങ്ങനെ നമുക്ക് എഴുതാവുന്നതാണ്. ഈസി ആയിട്ട് എഴുതാം. അത് ഇത്രയും വെട്ടമൊക്കെ മതി നമുക്ക് ധാരാളം. പിന്നെ അങ്ങനൊന്നും പറയണ്ടത്. ഇത് തന്നെ നല്ലൊരു അടിപ്പ സംഭവമാണ്. നിങ്ങളെല്ലാവരും വീട്ടിൽ ഒന്ന് ട്രൈ ചെയ്തൊക്കെ നോക്കട്ടോ. കുട്ടികൾക്ക് കൂടുതൽ യൂസ്ഫുൾ ആയിരിക്കും കേട്ടോ ഇത്. ഈ കറണ്ടൊക്കെ പോകുന്ന നേരത്ത് നമുക്ക് ഈ വീട്ടിലൊക്കെ ഇൻവെർട്ടർ ഇല്ലാത്ത വീടൊക്കെ ഉണ്ടാവുമല്ലോ, എന്തോരം വീട്. എൻ്റെ വീട്ടിൽ ഇൻവെർട്ടറൊന്നും ഇല്ല. അപ്പോൾ ഇത് നമുക്ക് ഭയങ്കര ഉപയോഗപ്പെടും. നല്ലൊരു രണ്ടും. ഫ്രണ്ട്സ്, എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ ഇഷ്ടപ്പെട്ടെങ്കിൽ തീർച്ചയായും താഴെ കമൻറ്റ് ചെയ്യുക. അപ്പോൾ ഇതെല്ലാവരും വീട്ടിൽ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. അപ്പോൾ എല്ലാവരും ഈസി ആയിട്ടുള്ളൊരു സംഭവമാണ്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ ഇത് ഭയങ്കര ഈസി ആയിട്ട് ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു സാധനം കേട്ടോ. അപ്പോൾ ഇത് യൂസ്ഫുള്ളാണ്. കുട്ടികൾക്കൊക്കെ ഭയങ്കര യൂസ്ഫുള്ളായിരിക്കും. അവർക്ക് ഈ പഠിക്കാൻ നേരത്ത് കറണ്ടൊക്കെ പോവുകയാണെങ്കിൽ ഇത് തെളിച്ച് വെച്ചാൽ നല്ല വെട്ടമൊക്കെ കിട്ടും അവർക്ക്. അതുപോലെ സംഭവമൊക്കെ സെറ്റാക്കാം. അപ്പോൾ വീഡിയോ വൈൻഡപ്പ് ചെയ്യാം കേട്ടോ. അപ്പോൾ എൻ്റെ കൊച്ചുകൂടി ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ ഡിസ്ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലേക്കൊന്നും തന്നെ വിളിക്കുക. അപ്പോൾ ഞങ്ങൾ അപ്ലോഡ് ചെയ്യുന്ന ഡിസ്റ്റിങ് നോട്ടിഫിക്കേഷൻ എത്തിച്ചെടുത്തുള്ളൂ. അപ്പോൾ ഇതിൽ നല്ല കിടക്കൊച്ച വീഡിയോ ഇട്ട് അടുത്ത വീഡിയോ കാണാം. അപ്പോൾ ബൈ ബൈ, ടേക്ക് കെയർ.